Hi everyone, Assalamu alaikum. Welcome to Aina's World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഓംലെറ്റ് ആണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ 3 ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ ഗാർലിക് എടുത്തിട്ടുണ്ട്. പിന്നെ 4 മീഡിയം സൈസ് ഓനിയൻ. പിന്നെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള ചിക്കനാണിത്. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നല്ലോണം ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് നല്ല ചൂടാകുന്ന വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള ഗ്രീൻ ചില്ലിയും ഗാർലിക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ കറി ലീഫും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യാം. ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഓനിയൻ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് 1/2 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡറും പിന്നെ 1/2 ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പറും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ചില്ലി പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, 1/2 ടേബിൾ സ്പൂൺ. ഇപ്പോൾ നമ്മൾ മിക്സറൊന്ന് നല്ല മിക്സ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ കോറിയൻഡർ ലീഫും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ മസാല ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് 5 മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ മുട്ടയിലേക്ക് തന്നെ 1/2 ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ, പിന്നെ 1/2 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡറും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ടർമറിക് പൗഡർ ഓപ്ഷണലാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് നല്ലോണം മിക്സ് ആവണം. നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള മസാല ഇതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സറും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കോറിയൻഡർ ലീഫും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോറിയൻഡർ ലീഫിൻ്റെ പകരമായിട്ട് പുതിന ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കറി ലീഫും ചേർത്ത് കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എഗ് ബാറ്റർ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു പാത്രം വെക്കാം. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ ഒന്ന് ഓയിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കതിനൊന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ ഓയിൽ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ വെച്ചിട്ടുള്ള മസാല മിക്സ്ചറിലേക്ക് ചേർത്ത് കൊടുത്ത്
അതിനൊന്ന് സ്പ്രെഡ് ചെയ്യണം. സ്പ്രെഡ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മറിച്ചിട്ട് വയ്ക്കാം. പിന്നെ ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് സ്പീഡിലിട്ട് വേവിക്കണ്ട. നമ്മളുടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടിയാണ്. ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെൽ ഐക്കൺ അമർത്താം. താങ്ക്സ് ഫോർ വാച്ചിങ്.